ഫെബ്രുവരി 3 ശനിയാഴ്ച, മാർക്കോസ് 6 30 മുതൽ 34 വരെ വാക്യങ്ങൾ. 2008 ബെന്യാമിൻ രചിച്ച ഒരു മലയാളം ഭാഷാ നോവലാണ് ആടുജീവിതം. കുടിയേറ്റ തൊഴിലാളിയായ നജീബ് തൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി സൗദി അറേബ്യയിൽ ആടിനെ മേയ്ക്കുന്ന ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് അതിൻ്റെ കഷ്ടപ്പാടിനെക്കുറിച്ചുമാണ് ഈ നോവൽ. അവനറിയാത്ത ഒരു രാജ്യത്ത് ഭാഷയോ സ്ഥലങ്ങളോ ആളുകളോ തികച്ചും വ്യത്യസ്തമായതും മനുഷ്യ ഇടപെടലുകളിൽ നിന്ന് വളരെ അകലെയുമായ ഒരു ജീവിതം നജീബ് നയിക്കേണ്ടി വരുന്നു. സാവധാനം ആടുകളുമായി സ്ഥിരമായി സ്വയം തിരിച്ചറിയാൻ തുടങ്ങുന്നു. അവൻ സ്വയം അവയിലൊന്നായി കണക്കാക്കപ്പെടുന്നു. അവൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പ്രതികാരങ്ങളും പ്രതീക്ഷകളും അവൻ്റെ മാനസികാവസ്ഥ പോലെ തന്നെ മങ്ങാൻ തുടങ്ങുന്നു. അവൻ്റെ ജീവിതം ആടുകളുടേതിന് സമാനമായി. അവൻ അവരോട് സംസാരിക്കുകയും അവയ്ക്കൊപ്പം ഭക്ഷണം കഴിക്കുകയും അവയ്ക്കൊപ്പം ഉറങ്ങുകയും ഫലത്തിൽ ഒരു ആടിൻ്റെ ജീവിതം നയിക്കുകയും ചെയ്യുന്നു. ഒന്നിലധികം തവണ ഒളിച്ചോടാൻ ശ്രമിച്ചെങ്കിലും സൂപ്പർവൈസർ അവനെ ഓരോ തവണയും പിടികൂടുകയും അവന് ഭക്ഷണവും വെള്ളവും നിരസിച്ചുകൊണ്ട് അവനെ ശിക്ഷിക്കുകയും ചെയ്യുന്നു. രക്ഷപ്പെട്ടുവെന്ന് കരുതിയ ഒരു മുൻ ഇടയൻ്റെ അസ്ഥികൂടം മണലിൽ കുഴിച്ചിട്ടിരിക്കുന്നതായി കണ്ടപ്പോൾ നജീബ് ഒളിച്ചോടുന്നത് നിർത്തുന്നു. എന്നിട്ടും പ്രതീക്ഷയുടെ ഒരു കിരണമായി അത് സ്വാതന്ത്ര്യം നൽകുകയും ഒരു ദിവസം തൻ്റെ കഷ്ടപ്പാടുകൾക്ക് അർത്ഥം വരുത്തുകയും ചെയ്യുമെന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്നു. കാട്ടു ചെമ്മരിയാടുകൾക്ക് സ്വന്തമായി അതിജീവിക്കാൻ കഴിയുമെങ്കിലും വളർത്തു മൃഗങ്ങളായ ആടുകൾക്ക് സംരക്ഷണത്തിനും രോമം മുറിക്കുന്നതിനും പൊതുവായ അവരുടെ ക്ഷേമം സംരക്ഷിക്കുന്നതിനും ഇടയന്മാർ ആവശ്യമാണ്. ആട്ടിടയന്മാരും ആടും തമ്മിലുള്ള ബന്ധം 5000 വർഷത്തിലേറെയായി നിലനിൽക്കുന്നു. 100 ആടുകൾ ഒരു ഇടയൻ്റെ ഉത്തരവാദിത്തമായിരിക്കാം. ആട്ടിൻകൂട്ടത്തെ സുരക്ഷിതമാക്കാനും ശരിയായ ദിശയിലേക്ക് നീങ്ങാനും പലപ്പോഴും അവർ നായ്ക്കളുടെ സഹായവും ഉപയോഗിക്കാറുണ്ട്. ഇന്ന് യേശുവിൻ്റെ ശിഷ്യന്മാർ ചുറ്റും കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ തങ്ങൾ ചെയ്ത പ്രസംഗത്തെയും അത്ഭുതങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. അവർ വളരെ ആവേശഭരിതരും സന്തുഷ്ടരുമായിരുന്നു. എന്നിരുന്നാലും അവർ ക്ഷീണിതരും വിശപ്പുള്ളവരുമായിരുന്നു. ദിവസങ്ങളോളം അവർ ആളുകളുടെ വേണ്ടി സേവനം ചെയ്യുകയായിരുന്നു. ആൾക്കൂട്ടത്തിൽ നിന്ന് അല്പനേരം മാറി നിൽക്കാൻ യേശു നിർദ്ദേശിച്ചു. അവരെല്ലാവരും ഒരു ബോട്ടിൽ കയറി യേശു അവരെ ഒരു വിജനമായ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. എന്നാൽ അവിടെ എത്തിയപ്പോൾ യേശുവിനായി കാത്തിരിക്കുന്ന ആളുകളെ കണ്ടപ്പോൾ അവർക്കുണ്ടായ അത്ഭുതവും പരിഭ്രമവും ഒന്ന് സങ്കല്പിച്ചു നോക്കാം. എന്നിരുന്നാലും യേശുവിനെ ജനങ്ങളോടുള്ള അനുകമ്പയും കരുതലും നിറഞ്ഞിരുന്നതുകൊണ്ട് ആളുകൾ ഇടയനില്ലാത്ത ആടുകളെപ്പോലെയാണെന്ന് യേശു തിരിച്ചറിയുന്നു. യേശുവിൻ്റെ പഠിപ്പിക്കലും പ്രസംഗവും കേൾക്കാൻ അവർ വിശപ്പുള്ളവരായിരുന്നു. യേശുവിന് മാത്രം നൽകാൻ കഴിയുന്ന ആത്മീയ പോഷണം അവർക്ക് ആവശ്യമായിരുന്നു. യേശു അവരുടെ ആഴമായ ആവശ്യവും വാഞ്ഛയും തിരിച്ചറിഞ്ഞ് അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ നമ്മളും
ഇടയനില്ലാത്ത ആടുകളെപ്പോലെയാണ്. ഈ സമയങ്ങളിൽ സ്വയം ചോദിക്കുന്നത് സഹായകമായേക്കാം. എന്തിനാണ് ഞാൻ വിശക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഞാൻ കൊതിക്കുന്നത്? അതുപോലെ മറ്റുള്ളവരുടെ ഈ വിശപ്പും ദാഹവും ഞാൻ തിരിച്ചറിയുന്നുണ്ടോ? അതോ ഞാൻ എന്നിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണോ? യേശുവിനെപ്പോലെ ആകാനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ പ്രത്യേകിച്ച് നഷ്ടപ്പെട്ടതും പാർശ്വവൽക്കരിക്കപ്പെട്ടതുമായ ആളുകളെ പരിപോഷിപ്പിക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ സമയത്തിൻ്റെ 5-10 മിനിറ്റ് ആരാണ് വിലമതിക്കാതെ പോകുന്നത്? മറ്റൊരാളെ ശ്രദ്ധിക്കുന്നത് തന്നെ പലപ്പോഴും ഒരു വലിയ സമ്മാനമാണ്. കൊടുക്കാനും സ്വീകരിക്കാനും എത്ര ലളിതവും എന്നാൽ അതിശയകരവുമായ സമ്മാനമാണത്. എല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ പോളച്ചൻ CSSR from ആന്ധ്ര.